ശംഭു സന്താപമാർന്നു തപസ്സിലാണ്ടൊരു കാലം. ഇന്ദ്രപദം മോഹിച്ചിട്ടൊരസുരനും തപസ്സിലാണ്ടു. സർവപ്രപഞ്ചമാകെ നിശ്ചലമായൊരു കാലം. ഹിമശൈലപുത്രിയായി പരാശക്തി പാർവതിയായി ശിവപത്നിയാകുവാനായി തപസ്സനുഷ്ഠിച്ച കാലം. ബ്രഹ്മാവിനാലമര വരം നേടാനസുരനും. അമരത്വമാർക്കുമില്ല എങ്കിൽ ശിവപാർവതിയ തനയനാൽ നിഗ്രഹിക്കാനൊരു വരം തേടുമെന്നും ചിന്തിച്ചിട്ടു വരം നേടി താരകനാമസുരനും. ഇന്ദ്രപദം പൂകി മെല്ലെ ദേവതകൾ ദുഃഖിതര ആശ്രയിച്ചു ബ്രഹ്മദേവ തിരിച്ചെടുക്കി വരത്തെ. വരമൊന്നു നൽകിയാലതെടുക്കാവതല്ല ദേവ. ശിവപാർവതിമാരുടെ പരിണയം നടക്കണം. അതിനായി പ്രയത്നിക്കൂ മടിയാതെ ദേവകളെ. പിറവിയെടുക്ക വേണം ദേവസേനാപതിയാകും. മയൂരവാഹനനായി വാഴുന്ന മുരുകനും ശംഭു തന്റെ തപസ്സിലെത്താൻ പൂവം പെയ്തു കാമദേവൻ. തൃക്കൺ തുറന്നു ശംഭു കാമദേവനെരിഞ്ഞു പോയി. കഠിന തപസ്സിനാലെ ഉമ നേടി ശംഭുവിനെ. പുത്രനായി കാത്തിരുന്നു ദേവതകളക്ഷമര. ശരവണ പൊയ്കയിലായി പിറന്ന കുമാരകനും. ശരവണനെന്ന പേര് സ്വന്തമാക്കിയെന്നു ദേവൻ. കൃത്തികാമാതൃക്കളാലെ പരിപാലനവും ചെയ്തു. കാർത്തികേയനായി വാണു ശംഭുവിൻ പുത്രനെന്ന്. പുത്രദുഃഖത്താലെരിഞ്ഞു ഉമ തൻ മനസ്സുമന്ന്. ചെന്നു കൺപാർക്കുവാനായി കാർത്തികേയനെയുമന്ന്. വാരിപ്പുണർന്നു ദേവി പ്രിയപുത്രനെയുമന്ന്. അന്നു മുതൽ വൈശാഖനെന്ന പേര് സ്വീകരിച്ചു ദേവസേനാധിപതിയായി. താരക നിഗ്രഹം ചെയ്തു താതന്റെ ഗുരുവായി സ്വാമിനാഥനായി ദേവൻ. ജ്ഞാനപ്പഴത്തിനായി ഷണ്ഡകൂടി ഗണേശനായി വന്നു ധരിത്രിയിലായി പഴനിയിലന്നു ദേവൻ. ആണ്ടി പണ്ടാര തിരുസ്വരൂപനായി ഭഗവാനും. വിശിഷ്ടമാണി സ്വരൂപ ദർശനം മാനവ പുണ്യം. പഞ്ചാമൃത പ്രിയനാം മുരുകനെ സ്തുതിച്ചങ്ങ് കാവടിയെടുത്തു മുന്നിൽ സമർപ്പണം ചെയ്തു ഞങ്ങൾ. അനുഗ്രഹം തേടിടുന്നു പ്രണവമാലയിലിന്ന്. ദണ്ഡപാണിയായി വാഴും ആണ്ടി പണ്ടാര സ്വരൂപം. ഷൺമുഖ രൂപനാകും ഭൂമികാരകനാകും ദേവാ. ഭവനലാഭത്തിനായി തിരുമുമ്പിൽ കുമ്പിട്ടു. സ്വന്തമായൊരു സൗധമെന്ന് മോഹം നേടുവാനായി നിൻ മുന്നിൽ
പഞ്ചാമൃത ഹോമം നിൻ മുന്നിലർപ്പിക്കുന്നു ദേവ. പാലും പഞ്ചാമൃതവും അഭിഷേകം ചെയ്തിടുന്നു. തരിക കനിവോടെങ്കിൽ വരമായ അനുഗ്രഹം നീ. ഇഷ്ടവരദായകന ശ്രീമുരുക തുണ നീയെ. ജയിക്കുക ശംഭുപുത്ര ജയ സുബ്രഹ്മണ്യദേവ. ജയിക്കുക ശംഭുപുത്ര ജയ സുബ്രഹ്മണ്യദേവ.